ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് മെഹ്സ് വ്ളോഗ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം കൊണ്ട് ഉന്നക്കായിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 5 പഴമാണ്. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തിനെടുത്തിട്ട് പുഴുങ്ങാൻ കുക്കറിൽ ഇടുകയാണ്. 2 തലപ്പും കട്ട് ചെയ്തിട്ട് ആ 2 തലപ്പും കട്ട് ചെയ്തതിന് ശേഷം 5 എണ്ണം പുഴുങ്ങിയെടുക്കുക. പിന്നെ അതിനായിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പീങ്ങാൻ വേണ്ടിയിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പീങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പീങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് നമുക്ക് കൂട്ടുണ്ടാക്കാം. തേങ്ങ ഞാനൊരു മുറി എടുത്തിട്ടുണ്ട്. അതൊന്ന് ആ വെളിച്ചെണ്ണ പറഞ്ഞതിലേക്ക് കുറച്ച് ഏലക്കായ് ഞാൻ കുത്തിയിട്ടിട്ടുണ്ട്. 2 ഏലക്കായ് കുത്തിയിട്ടെടുത്തിട്ടുണ്ട് ഈ തേങ്ങയിലേക്ക്. അപ്പോൾ നമുക്ക് പിന്നെ ഇടേണ്ടത് അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇടാത്തവർക്ക് പിന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ മധുരത്തിന് പാകത്തിന് ഞാൻ 4 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുഴുങ്ങി വെച്ച പഴം റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേന് 5 എണ്ണം പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോഴത്തേന് ഒരെണ്ണം എൻ്റെ അനിയൻ എടുത്തുകൊണ്ടേ 4 എണ്ണം ഉണ്ടായിട്ടുള്ളൂ പുഴുങ്ങി വെച്ചത്. അപ്പോഴത്തേന് അവനെടുത്തുകൊണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ പഴത്തിൻ്റെ ആ കായൊക്കെ എടുത്ത് ഒഴിവാക്കുക. 5 പഴം ഉണ്ടെങ്കിൽ നമുക്ക് 10 എണ്ണം ഉണ്ടാക്കാം. ഇത് 4 എണ്ണം ആയതുകൊണ്ട് എനിക്ക് 8 എണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം ഒരു ഗ്ലാസ് വെച്ച് ഉടച്ചെടുക്കുക. പിന്നെ ഒന്ന് കുറച്ച് എണ്ണ തടവിന് ശേഷം കയ്യിലിട്ട് ഒന്ന് ഇതാക്കുക. പിന്നെ ഓരോ ബോളാക്കി വെച്ചതിന് ശേഷം 5 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് 10 എണ്ണം കണക്കാക്കിയെടുക്കാം. ഇത് 5 എണ്ണം ഉള്ളത് ഒന്ന് എൻ്റെ അനിയന് പീങ്ങിയതിന് ഒന്ന് അവനെടുത്ത് കൊണ്ടത് കൊണ്ടാണ്. അല്ലെങ്കിൽ 10 എണ്ണം തന്നെ ഉണ്ടാക്കുമല്ലോ, 10 എണ്ണം തന്നെ ഉണ്ടാക്കാം. ഇത് 8 എണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു പത്തിരി പോലെ ഒരു വട്ടം ഷേപ്പാക്കിയിട്ട് ചെറിയ വട്ടം ഷേപ്പാക്കിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മടക്കി ഇതേപോലെ മടക്കി പിന്നെ അതൊന്ന് ഒട്ടിച്ചതിന് ശേഷം കൈ കൊണ്ട് കുറച്ച് എണ്ണ തടവിന് ശേഷം കൈ കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കാം. ഇതാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ 8 എണ്ണം ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 3 എണ്ണമാണ് ഒരു വട്ടെടുത്ത് ഇട്ടിട്ടുള്ളത്. അല്ലാതെ കുറേ ഇട്ടാൽ ഇതാവുമല്ലോ, എല്ലാം പാടെ മറിച്ചിടാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞപ്പോൾ അസ്സലാമു അലൈക്കും.